കൂർക്കം വലി ഇന്ന് പലരുടെയും ഉറക്കം കെടുത്തിയിരിക്കുന്നു. ആദ്യം ഒരു സൈക്കിൾ പോകുന്ന ശബ്ദം, പിന്നെ അത് കാറായി, ബസ്സായി, തീവണ്ടി ശബ്ദമായി മാറുമ്പോഴേക്കും അടുത്ത് കിടക്കുന്നവർ മാത്രമല്ല, അടുത്ത മുറിയിലുള്ളവർ പോലും എണീറ്റോടേണ്ടി വരും. കൂർക്കം വലിക്കാരനെ വിളിച്ചുണർത്തിയാൽ അയാൾ ചോദിക്കുക ആരാ കൂർക്കം വലിച്ചത് എന്നായിരിക്കും. പക്ഷേ അത് മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തുന്നതിനു പുറമെ സ്വന്തം ഉറക്കം കെടുത്താൻ തുടങ്ങിയാൽ ചികിത്സ വേണ്ടിവരും. ചികിത്സ കൂടാതെ കൂർക്കം വലി ഒഴിവാക്കാൻ ചില കുറുക്കുവഴികൾ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. കൂർക്കം വലി ഒഴിവാക്കാനുള്ള ചില കുറുക്കുവഴികളാണിത്. ശ്രദ്ധിക്കുക. കൂർക്കം വലി ഒഴിവാക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് വ്യായാമം പതിവാക്കുക. പുകവലി, പ്രത്യേകിച്ചും ഉറങ്ങുന്നതിനു മുമ്പുള്ള പുകവലി ഒഴിവാക്കുക. ജലദോഷം, മൂക്കടപ്പ് തുടങ്ങിയ അസ്വസ്ഥതകൾക്ക് മരുന്ന് കഴിക്കുകയോ ആവി കൊള്ളുകയോ ചെയ്ത ശേഷം മാത്രം ഉറങ്ങാൻ കിടക്കുക. ഉറങ്ങുന്നതിനു മുമ്പ് മദ്യം, കാപ്പി, ചായ തുടങ്ങിയവ ഒഴിവാക്കണം. ഉറക്കഗുളിക കഴിച്ച് ഉറങ്ങുന്നവർക്ക് കൂർക്കം വലിക്ക് സാധ്യത കൂടുതലാണ്. നിറഞ്ഞ വയറോടെയുള്ള ഉറക്കം നന്നല്ല. ഭക്ഷണത്തിന് ശേഷം കുറഞ്ഞത് 1 മണിക്കൂറിന് ശേഷം മാത്രം ഉറങ്ങാൻ തയ്യാറെടുക്കുക. തല അധികം ഉയർന്നോ താഴ്ന്നോ ഇരിക്കുന്നത് കൂർക്കം വലി ഉണ്ടാക്കിയേക്കാം. ആയതിനാൽ മലർന്നു കിടന്നുറങ്ങുന്നവർ തലയിണ ഒഴിവാക്കുക. ചരിഞ്ഞുറങ്ങുന്നവർ ചെറിയ തലയിണ മാത്രം ഉപയോഗിച്ച് ശീലിക്കുക. പൊണ്ണത്തടിയുള്ളവർ തടി കുറയ്ക്കുന്നതിലൂടെ മാത്രം വലിയൊരളവോളം കൂർക്കം വലി ഒഴിവാക്കാം. ചരിഞ്ഞുറക്കം ശീലമാക്കിയാൽ മലർന്നു കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്ന കൂർക്കം വലിയേക്കാൾ വലിയ ആശ്വാസം കിട്ടിയേക്കും. കൂർക്കം വലിയുള്ളവർ മൃദുവായ മെത്ത ഒഴിവാക്കണം. മാർദ്ദവം കുറഞ്ഞതും ശരീരത്തിന് നല്ല താങ്ങ് കിട്ടുന്നതുമായ മെത്തയാണ് അവർക്കുചിതം. തലയിണയുടെ ഉയരം ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും ക്രമീകരിച്ച് കൂർക്കം വലി കുറയ്ക്കുന്ന ഉയരം കണ്ടെത്തി തലയിണ ഉപയോഗിക്കുക.